पीएससी हॉल टिकट वीडियो एल कूट स्वागत प्लस टू डिग्री प्रीलिम्स टॉपिक वाइज क्लास या इन नम्बर टॉपिक कंप्यूटर साइंस सॉफ्टवेयर टॉपिक हार्डवेयर क्लास कई क्लास का लिंक या डिस्क्रिप्शन बॉक्सल आवश्यम का इन न सॉफ्टवेयर पोर्शन डिस्कस क्लासिफिकेशन सिस्टम सॉफ्टवेयर एप्लिकेशन सॉफ्टवेयर ऑपरेटिंग सिस्टम फंक्शंस एंड एग्जांपल्स पॉपुलर एप्लिकेशन सॉफ्टवेयर पैकेजेस वर्ड प्रोसेसर्स स्प्रेडशीट्स डेटाबेस पैकेजेस प्रेजेंटेशन इमेज एडिटर्स बेसिक्स ऑफ प्रोग्रामिंग कंप्लीट सिलेबस अनुसरिच्च या क्लास प्रिपेयर नमुक्क क्लास कड़का सेट ऑफ इंस्ट्रक्शंस गिवन टू कंप्यूटर टू कंट्रोल एंड परफॉर्म ए पर्टिकुलर टास्क सॉफ्टवेयर और प्रत्येक टास्क वे कंप्यूटरों नल्क और सैट ऑफ इंस्ट्रक्ष सॉफ्टवेयर रुत सॉफ्टवेयर्स सिस्टम सॉफ्टवेयर सेकंड वण एप्लिकेशन सॉफ्टवेयर इंटरनल कंप्यूटर ऑपरेशन कंट्रोल सिस्टम सॉफ्टवेयर सिस्टम सॉफ्टवेयर इंटरनल कंप्यूटर ऑपरेशन कंट्रोल सॉफ्टवेयर्स सिस्टम सॉफ्टवेयर्स रहा डिवाइड सिस्टम मैनेजमेंट प्रोग्राम डेवलपिंग सॉफ्टवेयर्स सिस्टम मैनेजमेंट प्रोग्राम एग्जांपल्स ऑपरेटिंग सिस्टम्स डिवाइस ड्राइवर्स सिस्टम यूटिलिटीज डेवलपिंग सॉफ्टवेयर्स एग्जांपल्स प्रोग्रामिंग लैंग्वेजेस लैंग्वेज ट्रांसलेटर लिंगर लोडर सिस्टम सॉफ्टवेयर्स रहा डिवाइड सिस्टम मैनेजमेंट प्रोग्राम एंड डेवलपिंग सॉफ्टवेयर्स सिस्टम मैनेजमेंट प्रोग्राम्स एग्जांपल्स ऑपरेटिंग सिस्टम्स डिवाइस ड्राइवर्स सिस्टम यूटिलिटीज डेवलपिंग सॉफ्टवेयर्स एग्जांपल्स प्रोग्रामिंग लैंग्वेजेस लैंग्वेज ट्रांसलेटर लिंगर लोडर नमुक लैंग्वेज नमें टॉपिक पढ़ी नमुक सॉफ्टवेयर्स डीटेल नोक carries out necessary operations for a specified application application software application software ennu parayunnathu oru pratheeka application vendi mathramulla softwares aanu application software application softwares um randa divide cheyittund general purpose softwares um specific purpose softwares um General purpose softwares in examples are Office, DBMS, graphics softwares. Specific purpose softwares in examples payroll management system, reservation system, billing system. Application softwares we have divided into that is general purpose softwares. That is MS Office, graphics softwares in example are CAD. Specific purpose softwares payroll management system, reservation system, railway like reservation system, billing system. That is specific purpose softwares. Softwares allows the users to study, modify, and distribute. Free software എന്ന് പറയുന്നത് യൂസേഴ്സിനെ സ്റ്റഡി ചെയ്യാം മോഡിഫൈ ചെയ്യാം അതിന്റെ വേർഷൻസ് അഡാപ്റ്റഡ് വേർഷൻസ് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയർസ് ആണ് ഫ്രീ സോഫ്റ്റ്വെയർസ് ഫ്രീ സോഫ്റ്റ്വെയർ എക്സാമ്പിൾസ് ആണ് ലിനക്സ് ഫാദർ ഓഫ് ഫ്രീ സോഫ്റ്റ്വെയർ ഫൗണ്ടേഷൻ റിച്ചാർഡ് സ്റ്റോൾമൻ റിച്ചാർഡ് സ്റ്റോൾമൻ ആണ് ഫാദർ ഓഫ് ഫ്രീ സോഫ്റ്റ്വെയർ ഫൗണ്ടേഷൻ The term free software was coined by Richard Stallman in 1985. 1985 Free Software Foundation Richard Stallman സ്ഥാപിച്ചത് Software which does not give user freedom to study, modify and share are called proprietary software. പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് യൂസേഴ്സിനെ സ്റ്റഡി ചെയ്യാനും മോഡിഫൈ ചെയ്യാനും ഷെയർ ചെയ്യാനും ഉള്ള ഫ്രീഡം ഒന്നും ഉണ്ടായിരിക്കില്ല അങ്ങനെയുള്ള സോഫ്റ്റ്വെയർസ് ആണ് പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർസ് ഫോർ എക്സാമ്പിൾ നമ്മൾ പൈസ മുടക്കി വാങ്ങിക്കുന്ന സോഫ്റ്റ്വെയർസ് ആണ് പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർസ് പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ വിച്ച് പ്രൊവൈഡഡ് ദ യൂസേഴ്സ് ഓൺലി ഫോർ എ ലിമിറ്റഡ് പീരീഡ് ഓഫ് ടൈം ഓൺ ട്രയൽ ബേസിസ് ഷെയർവെയർ ഷെയർവെയറിനെയാണ് ട്രയൽവെയർ എന്ന് പറയുന്നത്
ട്രയൽവെയർ എന്ന് പറയുന്നത് നമുക്ക് പ്രൊപ്രൈറ്ററി യൂസ് സോഫ്റ്റ്വെയർസ് തന്നെയാണ്. പക്ഷേ യൂസേഴ്സിന് ഒരു ലിമിറ്റഡ് ടൈമിൽ യൂസ് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ തരും. ഫോർ എക്സാമ്പിൾ ട്രയൽ ബേസിസ് 1 മന്ത് ഫ്രീ ആണ് യൂസ് ചെയ്യാം. അങ്ങനെയുള്ള സോഫ്റ്റ്വെയർസിനെ പറയുന്നതാണ് ഷെയർവെയർ. സോഫ്റ്റ്വെയർ വിത്ത് സോഴ്സ് കോഡ് ദാറ്റ് എനിവൺ ക്യാൻ ഇൻസ്പെക്ട്, മോഡിഫൈ ആൻഡ് എൻഹാൻസ്. ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ. ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ഒരു സോഴ്സ് കോഡ് ഉണ്ടായിരിക്കും ദാറ്റ് എനിവൺ ക്യാൻ ഇൻസ്പെക്ട്, ആർക്ക് വേണമെങ്കിലും ഇൻസ്പെക്ട് ചെയ്യാം, മോഡിഫൈ ചെയ്യാം, എൻഹാൻസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഫയർഫോക്സ് ഓപ്പൺ ഓഫീസ്. ഫയർഫോക്സും ഓപ്പൺ ഓഫീസും ഒക്കെ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർസ് ആണ്. സോഫ്റ്റ്വെയർ വിത്ത് സോഴ്സ് കോഡ് ദാറ്റ് ഓൺലി ദ പേഴ്സൺ, ടീം ഓർ ഓർഗനൈസേഷൻ ഹു ക്രിയേറ്റഡ് ഇറ്റ് ആൻഡ് മെയിൻറ്റെയിൻസ് കൺട്രോൾ ഓവർ ഇറ്റ്. ക്ലോസ്ഡ് സോഴ്സ് സോഫ്റ്റ്വെയർ. ക്ലോസ്ഡ് സോഴ്സ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് അത് ആരാണോ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണോ ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ടീം അല്ലെങ്കിൽ ഓർഗനൈസേഷൻ അവർക്ക് മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയർസാണ് ക്ലോസ്ഡ് സോഴ്സ് സോഫ്റ്റ്വെയർസ്. ഫോർ എക്സാമ്പിൾ അഡോബ് ഫ്ലാഷ് പ്ലെയർ, സ്കൈപ്പ് എന്നിവയെല്ലാം ക്ലോസ്ഡ് സോഴ്സ് സോഫ്റ്റ്വെയർസിന് എക്സാമ്പിൾസാണ്. ഇനി നമ്മൾ പോപ്പുലർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ പാക്കേജസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, വേർഡ് പ്രോസസ്സിംഗ് പാക്കേജസ്. വേർഡ് പ്രോസസ്സിംഗ് പാക്കേജസ് യൂസ്ഡ് ഫോർ പ്രോസസ്സിംഗ് ആൻഡ് മാനിപ്പുലേറ്റിംഗ് ടെക്സ്റ്റ്. വേർഡ് പ്രോസസ്സിംഗ് പാക്കേജസ് യൂസ്ഡ് ഫോർ പ്രോസസ്സിംഗ് ആൻഡ് മാനിപ്പുലേറ്റിംഗ് ടെക്സ്റ്റ്. വേർഡ് പ്രോസസ്സിംഗ് പാക്കേജസ് യൂസ് ചെയ്യുന്നത് ടെക്സ്റ്റ് മാനിപ്പുലേറ്റിംഗ് ആണ്. ഫോർ എക്സാമ്പിൾ മൈക്രോസോഫ്റ്റ് വേർഡ്. യൂസ്ഡ് ഫോർ കാൽക്കുലേറ്റിംഗ് ഫിനാൻസസ് ആൻഡ് ഫോർ ഡാറ്റ അനാലിസിസ്. സ്പ്രെഡ്ഷീറ്റ് പാക്കേജസ്. സ്പ്രെഡ്ഷീറ്റ് പാക്കേജസ് ആർ യൂസ്ഡ് ഫോർ കാൽക്കുലേറ്റിംഗ് ഫിനാൻസസ് ആൻഡ് ഫോർ ഡാറ്റ അനാലിസിസ്. കാൽക്കുലേഷൻ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് സ്പ്രെഡ്ഷീറ്റ് പാക്കേജസ്. എക്സാമ്പിൾസ് മൈക്രോസോഫ്റ്റ് എക്സൽ, ലോട്ടസ് 1, 2, 3. സ്പ്രെഡ്ഷീറ്റ് പാക്കേജസിന് എക്സാമ്പിൾ ആണ് മൈക്രോസോഫ്റ്റ് എക്സൽ, ലോട്ടസ് 1, 2, 3. യൂസ്ഡ് ഫോർ ക്രിയേറ്റിംഗ് സ്ലൈഡ് ഷോ പ്രസൻറ്റേഷൻ. പ്രസൻറ്റേഷൻ പാക്കേജസ്. പ്രസൻറ്റേഷൻ പാക്കേജസ് ആർ യൂസ്ഡ് ഫോർ ക്രിയേറ്റിംഗ് സ്ലൈഡ് ഷോ പ്രസൻറ്റേഷൻ. സ്ലൈഡ് ഷോ പ്രസൻറ്റേഷന് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് പ്രസൻറ്റേഷൻ പാക്കേജസ്. ഫോർ എക്സാമ്പിൾ മൈക്രോസോഫ്റ്റ് പവർ പോയിൻറ്. മൈക്രോസോഫ്റ്റ് പവർ പോയിൻ്റ് ആണ് പ്രസൻറ്റേഷൻ പാക്കേജസിൻ്റെ എക്സാമ്പിൾ. ഇൻ്റർഫേസ് ബിറ്റ്വീൻ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് യൂസർ. ഓപ്പറേറ്റിംഗ് സിസ്റ്റം, OS. ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് കമ്പ്യൂട്ടർ ഹാർഡ്വെയറും യൂസറിനും ഇടയിലുള്ള ഒരു ഇൻ്റർഫേസ്. എക്സാമ്പിൾസ് ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം: വിൻഡോസ്, ഡോസ്, ലിനക്സ്, മാക്, യുണിക്സ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് എക്സാമ്പിൾസ് ആണ് വിൻഡോസ്, ഡോസ്, ലിനക്സ്, മാക്, യുണിക്സ്. വിൻഡോസ് ഡെവലപ്ഡ് ബൈ മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ് ആണ് വിൻഡോസ് ഡെവലപ്പ് ചെയ്തത്. ഫൗണ്ടേഴ്സ് ഓഫ് മൈക്രോസോഫ്റ്റ്: ബിൽ ഗേറ്റ്സ്, പോൾ അലൻ. ബിൽ ഗേറ്റ്സും പോൾ അലനുമാണ് മൈക്രോസോഫ്റ്റ് ഫൗണ്ട് ചെയ്തത്. ഫസ്റ്റ് വേർഷൻ ഓഫ് വിൻഡോസ്: വിൻഡോസ് 1.0. നവംബർ 20 1985 ഫസ്റ്റ് വേർഷൻ ക്രിയേറ്റ് ചെയ്തത്. ഫസ്റ്റ് വേർഷൻ ഓഫ് വിൻഡോസ്, വിൻഡോസ് 1.0. ലേറ്റസ്റ്റ് വേർഷൻ ഫോർ വിൻഡോസ്, വിൻഡോസ് 10. വിൻഡോസിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ എന്ന് പറയുന്നത് വിൻഡോസ് 10 ആണ്. 2015 ജൂലൈ 29 വിൻഡോസ് 10 ഇറങ്ങിയത്. ഇൻ വിൻഡോസ് XP, XP മീൻസ് എക്സ്പീരിയൻസ്. വിൻഡോസ് XP XP എന്ന് ഉദ്ദേശിക്കുന്നത് എക്സ്പീരിയൻസ് എന്നതാണ്. വിൻഡോസ് ME ME മീൻസ് മില്ലേനിയം. ലിനക്സ് ഡെവലപ്ഡ് ബൈ ലിനക്സ് ടോർവാൾസ്. ലിനക്സ് ടോർവാൾസ് ആണ് ലിനക്സ് ഡെവലപ്പ് ചെയ്തത്. ലിനക്സ് ഒരു ഫ്രീ സോഫ്റ്റ്വെയർ ആണ്. ഇറ്റ് ഈസ് ദ ഫസ്റ്റ് ഫുള്ളി സപ്പോർട്ടഡ് 64-bit ഓപ്പറേറ്റിംഗ് സിസ്റ്റം. 64-bit ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഫസ്റ്റ് 64-bit ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. ഒഫീഷ്യൽ മാസ്കോട്ട് ഓഫ് ലിനക്സ്,
ലിനക്സിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് ഒരു പെൻഗിൻ ആണ്, ടക്സ് എന്ന് പറയുന്ന ഒരു പെൻഗിൻ. ലിനക്സിൻ്റെ വേർഷൻസ് എന്ന് പറയുന്നത് ഉബുണ്ടു, ഫെഡോറ, റെഡ് ഹാറ്റ്, ഡേബിയൻ, മാൻഡ്രിവ, ജെൻഡു. ഉബുണ്ടു, ഫെഡോറ, റെഡ് ഹാറ്റ്, ഡെബിയൻ, മാൻഡ്രിവ, ജെൻഡു ഇവയെല്ലാം ലിനക്സ് സോഫ്റ്റ്വെയറിൻ്റെ വേർഷൻസ് ആണ്. ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നറിയില്ല. എങ്ങനെയായാലും എക്സാമിന് വരുമ്പോൾ ഇത് ഏതിൻ്റെ വേർഷനാണെന്ന് ചോദിക്കുമ്പോൾ മാറിപ്പോവരുത്, ലിനക്സിൻ്റെ വേർഷനാണെന്ന് ഓർത്തിരിക്കുക. മാക്, മക്കിൻഡോഷ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡെവലപ്ഡ് ബൈ ആപ്പിൾ. മക്കിൻഡോഷ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തത് ആപ്പിൾ. ഇതിൻ്റെ വേർഷൻസ് ആണ് കോഡിയാക്, ചീറ്റ, പാന്തർ, ലിയോപാഡ്, സിയറ, മൊജാവ്, പ്യൂമ, ജഗർ. കോഡിയാക്, ചീറ്റ, പാന്തർ, ലിയോപാഡ്, സിയറ, മൊജാവ്, പ്യൂമ, ജാഗർ ഇവയെല്ലാം മക്കിൻഡോഷ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ വേർഷൻസ് ആണ്. മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ് ആൻഡ്രോയിഡ്, iOS, വിൻഡോസ് CE, സിംബയൻ. ഗൂഗിളിൻ്റെ മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. ആപ്പിളിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് iOS. മൈക്രോസോഫ്റ്റിൻ്റെ മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ് CE. നോക്കിയയുടെ മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സിംബയൻ. മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആൻഡ്രോയിഡ്, iOS, വിൻഡോസ് CE, സിംബയൻ. ആൻഡ്രോയിഡ് ഡെവലപ്ഡ് ബൈ ഗൂഗിൾ ഇൻ 2008. 2008 ആൻഡ്രോയിഡ് ഡെവലപ്പ് ചെയ്തത്. ഫസ്റ്റ് വേർഷൻ ഓഫ് ആൻഡ്രോയിഡ്, ആൻഡ്രോയിഡ് 1.0. ആൻഡ്രോയിഡിൻ്റെ ഫസ്റ്റ് വേർഷൻ എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് 1.0, റിലീസ്ഡ് ഓൺ സെപ്റ്റംബർ 23, 2008. 2008 സെപ്റ്റംബർ 23 ആൻഡ്രോയിഡ് 1.0 റിലീസായത്. ലേറ്റസ്റ്റ് വേർഷൻ എന്ന് പറയുന്നത് ആൻഡ്രോയിഡ് 11. റിലീസ് ചെയ്ത ഡേറ്റ് സെപ്റ്റംബർ 8, 2020. 2020 സെപ്റ്റംബർ 8 ആൻഡ്രോയിഡിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ആൻഡ്രോയിഡ് 11 റിലീസായത്. ദ പ്രോസസ് ഓഫ് സ്റ്റാർട്ടിംഗ് ഓർ റീസ്റ്റാർട്ടിംഗ് ദ കമ്പ്യൂട്ടർ, ബൂട്ടിംഗ്. ബൂട്ടിംഗ് എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്യുകയോ റീസ്റ്റാർട്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ബൂട്ടിംഗ് എന്ന് പറയുന്നത്. ബൂട്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് ബയോസ്. ബയോസ് മീൻസ് ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സോഫ്റ്റ്വെയർ. ബൂട്ടിങ് രണ്ട് തരത്തിലുണ്ട്, വാം ബൂട്ടിങ്ങും കോൾഡ് ബൂട്ടിങ്ങും. സ്റ്റാർട്ടപ്പ് ഓഫ് എ കമ്പ്യൂട്ടർ ഓഫ് സ്റ്റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെയാണ് കോൾഡ് ബൂട്ടിംഗ് എന്ന് പറയുന്നത്. ഓൺ സ്റ്റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെയാണ് വാം ബൂട്ടിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരു കമ്പ്യൂട്ടർ ഓഫ് ആയിരിക്കുമ്പോൾ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കോൾഡ് ബൂട്ടിംഗ് എന്നും ഓൺ സ്റ്റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെ വാം ബൂട്ടിംഗ് എന്നും പറയുന്നു. അതുകൊണ്ട് വാം ബൂട്ടിംഗ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സോഫ്റ്റ് ബൂട്ടിംഗ് എന്നും കോൾഡ് ബൂട്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹാർഡ് ബൂട്ട്. സീക്വൻസ് ഓഫ് ലോജിക്കൽ സ്റ്റെപ്സ് യൂസ്ഡ് ഇൻ കമ്പ്യൂട്ടർ ടു സോൾവ് എ പ്രോബ്ലം, അൽഗോരിതം. അൽഗോരിതം എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിൽ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനുള്ള ലോജിക്കൽ സ്റ്റെപ്സ് യൂസ് ചെയ്യുന്നതിനെയാണ് അൽഗോരിതം എന്ന് പറയുന്നത്. ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഓഫ് അൽഗോരിതം ആണ് ഫ്ലോ ചാർട്ട് എന്നറിയപ്പെടുന്നത്. ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ PSC പഠിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. Thank you.